നമസ്കാരം, ഞാൻ ശ്രീനാഥ് മംഗലത്ത് ലൈഫ് കൊച്ചി റിപ്പോർട്ടർ. മൂവാറ്റുപുഴ താലൂക്ക് NSS കരയോഗ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ അഖണ്ഡ രാമായണ പാരായണം സംഘടിപ്പിക്കപ്പെട്ടു. യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ഭക്തി നിർഭരമായ ചടങ്ങ് പ്രസിഡന്റ് R. ശ്യാംദാസ് ഉദ്ഘാടനം ചെയ്തു. വാർത്തയിലേക്ക്. നമസ്തേ. കർക്കിടക മാസം 1-ാം തീയതി മുതൽ കേരളത്തിലും ഭാരതത്തിലുമെല്ലാം രാമായണ മാസം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എല്ലാ ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റിയുടെ കരയോഗങ്ങളിലും താലൂക്ക് യൂണിയൻ തലത്തിലുമെല്ലാം രാമായണ പാരായണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂവാറ്റുപുഴ NSS താലൂക്ക് യൂണിയനും ആധ്യാത്മിക പഠന കേന്ദ്രവും വനിതാ താലൂക്ക് യൂണിയനും ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റും എല്ലാം ചേർന്ന് മൂവാറ്റുപുഴ താലൂക്ക് NSS യൂണിയൻ ഹാളില് രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി അഖണ്ഡ രാമായണ പാരായണം നടത്തുകയാണ്. ഭാരതീയ ദർശനികതയുടെ പൗരാണികതയുടെ പ്രതീകമായ കുടുംബ ബന്ധങ്ങളുടെ മൂല്യത്തെ വിവരിച്ചു കൊടുക്കുന്ന രാമായണ കഥ മുഴുവനായി ഇന്നിവിടെ ആഖ്യാനം ചെയ്ത് ഭക്തിപുരസ്സരം ഭഗവത്പാദങ്ങളിൽ സമർപ്പിച്ച് ചടങ്ങ് അവസാനിപ്പിക്കുകയാണ്. കർക്കിടക മാസം കേരളമെമ്പാടും രാമായണ പാരായണ മാസമായിട്ട് ആചരിക്കപ്പെടുകയാണ്. രാമന്റെ ദർശനങ്ങള്, ശ്രീരാമന്റെ ധർമ്മം എല്ലായിടത്തും എത്തുന്നതിന് വേണ്ടിയിട്ട് ഈ രാമായണ പാരായണ യജ്ഞം ഈ കർക്കിടക മാസം ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാർത്തകൾ അവസാനിക്കുന്നില്ല. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.